ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ മൈ ലൈഫ് വീഡിയോ ആയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ പണിയിലാണ് നമ്മൾ തുടങ്ങുന്നുള്ളത്. അപ്പം വെണ്ടക്ക ഉണ്ടായിരുന്നു, അപ്പം അത് പച്ചക്കറി അത് മുറിച്ചിട്ട് കടു പൊട്ടിച്ചിട്ട് കടു കലം പോരുന്നില്ലേ, അത് ലാസ്റ്റ് ചെയ്യുന്നതിന് പകരം ഫസ്റ്റ് തന്നെ ചെയ്തിട്ട് ഒന്നിച്ചിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അടുപ്പിൽ തന്നെ ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശം വെന്തിട്ട് നമുക്ക് കറി വെക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പൊടി മീനെന്ന് പറയുമ്പോൾ എല്ലാം മിക്സ് ആയിട്ടുള്ള മീനെ പൊടി മീനെന്ന് പറയും. ഇത് വെണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോനിക്ക് നല്ല പനിയായിട്ട് സ്കൂളിലേക്ക് 4 ദിവസമായി സ്കൂളിലേക്ക് പോവാതെ പനിച്ച് കിടക്കുന്നതാണുള്ളത്. അങ്ങനെ നെറ്റിയിലേക്ക് കുറച്ച് തണുപ്പെല്ലാം വെച്ച് കൊടുത്തിട്ട് മോനിക്ക് കുറച്ച് ആശ്വാസമായി. പിന്നെ അവനിക്ക് കുറച്ച് ആശ്വാസമായിട്ടാണ് മോനേതാ ഇങ്ങനെയാണോ അവൻ്റെ പണി. ഐസ് ക്യൂബെല്ലാം എനിക്ക് ജ്യൂസ് കുടിച്ചില്ല എനിക്കാവില്ല. ഇനി പനിയല്ല, ഇനി എന്ത് വന്നെങ്കിലും തണുത്ത് കുടിച്ചിട്ടുള്ള കഥയേ ഉള്ളൂ എനിക്ക് ബാക്കിയില്ല. അങ്ങനെ കുറച്ച് കുറഞ്ഞിട്ട് അവൻ അടിച്ചിട്ട് വന്നിട്ട് ഓൻ തന്നെ ഇതാ ചെറിയ ലിക്വിഡില്ലേ കളറ് ജ്യൂസാക്കി കുടിക്കുന്നത്, അതിട്ടിട്ടാണ് അവന് കുടിക്കുന്നുള്ളത്. അങ്ങനെ പരിപ്പ് കറിയൊക്കെയാണെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് പച്ചമുളക് തക്കാളി നീരിലെല്ലാം ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടിട്ട് വെച്ചാണിത്. പിന്നെ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ടായിട്ട് ഇന്നലത്തെ ചോറ് തന്നെ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ ആ ചോറിനെ ചൂടാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു. മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് മിക്സിയിൽ അരക്കുന്നതാണ്. ഇതാണ് കേട്ടോ മീൻ, നല്ല ഫ്രഷ് മീനവേ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന. അങ്ങനെ മീനെടുത്തിട്ട് കൈറ്റ് ക്ലീൻ ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിനുള്ള പരിപാടി. അങ്ങനെ ചെറിയൊരു ജ്യൂസും ആക്കിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടല്ലേ ഇത്. ജ്യൂസ് മീൻസ് ഇത് മുന്തിരിയില്ലേ, പച്ച മുന്തിരിക്കൻ്റെ ജ്യൂസാണ് ഇത്. അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ചൂടാക്കിയിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് വെള്ളത്തിലേക്ക് ചോറിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചോറ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കിയിട്ട് കഴിക്കലുണ്ട്, ഡെയിലി ചോറ് വെക്കലൊന്നുമില്ല. അങ്ങനെ മീൻ കറിക്ക് അരച്ചിട്ടായിട്ട് അതും തിളപ്പിച്ചെടുത്ത് ഞാൻ ഒരു മാങ്ങൻ്റെ അണ്ടീനെ അങ്ങനെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ പച്ച മാങ്ങനെ അണ്ടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ ഇട്ടങ്ങ് പുളിക്കണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ മീനെല്ലാം പൊടി മീൻ കുറച്ച്, ഞങ്ങൾ കുറേ ഒന്നും മീനിടയില്ല. അമ്മ മീൻ കറിക്ക് കുറച്ചേ മീനിടും. പിന്നെ ബാക്കിയുള്ളത് ഫ്രൈ ആക്കാനും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു പെരക്കിയിട്ട്. അങ്ങനെ മീൻ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസമല്ലേ ഇത്. ചോറിനും ചപ്പാത്തിക്കെല്ലാം ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് മീൻ കറി എടുത്തിട്ട് കൂട്ടുമ്പോൾ. അങ്ങനെ മീൻ പെരക്കി വെച്ചതിന് ഓരോന്നായിട്ട് ഞാൻ മീൻ ഫ്രൈ ആക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഫുഡെല്ലാം കഴിച്ചാൽ എന്ത് ഇന്നത്തെ ചോറിന് കറി എന്നെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ ഡേ ആണിത്. പിന്നെ ഈ മീനല്ലേ മാർക്കറ്റിൽ നിന്ന് കൊടുന്ന പാടെ ഫ്രിഡ്ജിൽ വെക്കുന്നതായിട്ട് മുന്നേ കറിയായെങ്കിലും ഫ്രൈ ആയെങ്കിലും ആക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ നെക്സ്റ്റ് ഡേ ഒക്കെ ഇത്രയും ടേസ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ കൊടുന്ന പാടെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ മീൻ ഫ്രൈ ആക്കുകയും ചെയ്യും, കറിയും വെക്കും. അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ കാണിച്ചുതരാം എന്തെല്ലാം. ഇത്ര കൂട്ടിയിരുന്ന് ഞങ്ങൾ ചോറ് വെച്ചിനാവേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ലഞ്ചിനൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണം കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പം ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് നമ്മൾ നിസ്കാരം കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിയൊക്കെ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുതിർത്തി വെച്ചതവേ നല്ല കുതിർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നെയ്ല പറഞ്ഞ് നമ്മൾ ഡെയിലി ഇങ്ങനെ ഗ്രീൻ പീസ് കറി വെക്കുന്ന പോലെയല്ല ഇത് വെക്കുന്നത്. ഡെയിലി നമ്മൾ തേങ്ങാപ്പാലെല്ലാം കൂട്ടിയിട്ട് പച്ചമുളക് തേങ്ങാപ്പാലെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ വെക്കലാണ് നല്ല ഗ്രേവി ആയിട്ട്. ഓള് പറഞ്ഞ് മസാല ആക്കണമാ പറഞ്ഞു. അങ്ങനെ അതായത് ഈ മസാല ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുന്നതാണ്. ഒന്നും ഇട്ടിട്ട് അതിലേക്ക് ഞാൻ കൊത്തമ്പാരിയും മല്ലിപ്പൊടിയും കൊത്തമ്പാരില്ല നിങ്ങൾ മല്ലിപ്പൊടി എന്നല്ല പറയില്ല, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അത് വേകുന്ന സമയം കൊണ്ട് ഞാൻ നീരുള്ളിനെ കുറച്ച് മസാല ആക്കുമ്പോൾ കുറച്ചധികം നീരുള്ളി വേണവേ. നീരുള്ളി നല്ല പാങ്ങൽ റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് റോസ്റ്റ് ആയിട്ടാകുമ്പോൾ തക്കാളി ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഗ്രീൻ പീസില്ലേ ഇതിന് ഞാൻ ഇതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം വന്നിട്ടില്ല, വേവാദ്യം വന്നിട്ടില്ല, ഈ പരുവത്തിലാണ് ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. ചപ്പാത്തിൻ്റെയൊക്കെയും പത്തലിൻ്റെ കായങ്ങും ദോശൻ്റെ കായങ്ങും എല്ലാത്തിനും നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് നെയ്പ്പത്തിലുണ്ടാക്കുമ്പോഴാണ് ഞാനിത് ഓള് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്. പിന്നെ കറിയെല്ലാം കുറച്ചേ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാകും ഗ്രേവി ആയിട്ടുണ്ടാകുമ്പം തേങ്ങാപ്പാലിൽ കൂട്ടും കുറച്ചധികം കറി ഉണ്ടാവുമല്ലോ. ഇങ്ങനെ കറി കുറച്ചുണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാകും ഇങ്ങനെ കറി വെച്ചെങ്കിൽ.
അപ്പോൾ നിങ്ങൾ ഇതിങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കാത്ത ആൾ നമ്മൾ ചിക്കൻ കറീൻ്റെ സെയിം ടേസ്റ്റ് തന്നെ ഇത് കിട്ടുന്നു. അങ്ങനെ ഇതിലേക്ക് തേങ്ങാപ്പാൽ അങ്ങനെ ഒന്നും എടുത്തിട്ട് കൂട്ടണ്ട, ഇത് മാത്രം ഇട്ടാൽ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി അതിലേക്ക് മുറിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നെയ്പ്പത്തെല്ലാം വേണ്ടിയിട്ട് പച്ചരി കൂർത്ത് വെച്ചിട്ടുണ്ട്. അതിന് തേങ്ങയും നീരുള്ളിയും ജീരകമെല്ലാം ഇട്ടിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതെല്ലാം കുഴക്കുന്നതും മുടുന്ന വീഡിയോസെല്ലാം ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ അതൊന്നും എടുത്തിട്ട് അതിൻ്റെ വീഡിയോസൊന്നും. അങ്ങനെതാ നെയ്പ്പത്തിൽ കുറേ എല്ലാം പൊന്തി വന്നിന്, കുറേ പൊങ്ങാലുണ്ട് കേട്ടോ. എന്താ വെച്ചെങ്കിൽ ജീരകം നീരുള്ളിയെല്ലാം നല്ല പങ്ങല ആയിട്ടുണ്ടായിട്ടില്ല, ക്രഷ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പം ചിലതെല്ലാം പൊങ്ങാല വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് കുഴച്ചിട്ടെടുത്ത് ചുട്ടിയാകും. ഒരു അരമണിക്കൂറിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിലോ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നെയ്പ്പത്തിൽ. അങ്ങനെതാ നെയ്പ്പത്തിലും കൂട്ടിയിട്ട് ഞങ്ങൾ ഗ്രീൻ പീസും നെയ്പ്പത്തിലും കൂട്ടിയിട്ട് നെയ്ല കഴിക്കുന്നതാണിത്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുടുന്നതിന് എടുക്കുന്നതിന് ഓൾ കഴിക്കുന്നതാണിത് രാത്രിയത്തെ ഫുഡ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതാ ഇത് പൊന്തിയിട്ടാപ്പേ, ഈ നെയ്പ്പത്തിൽ പൊന്തിയിട്ടാണ്. കുറേ എണ്ണം അങ്ങനെ പൊന്താളെന്ന്, കുറേ എണ്ണം പൊന്തീന്. വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടൊന്നുമില്ല, എടുത്തതുപോലെ അങ്ങനെ ഇട്ടതാണ്. അന്ന് എഡിറ്റ് ആക്കിയിട്ട് ഇങ്ങനെ വീഡിയോ വോയിസ് ഓവർ കൊടുത്തതല്ലാണ്ട് എഡിറ്റ് ആക്കിയിട്ടൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കലത്തപ്പം നെയ്പ്പത്തിൽ ചപ്പാത്തി ദോശ എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് ഈ ഗ്രീൻ പീസ് കറി. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.